ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗെയിമർ മാസ്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ കീപാഡ് ഫോണിലൊക്കെ കളിക്കുന്ന ഗെയിം എങ്ങനെയാണ് നമ്മുടെ സ്മാർട്ട് ഫോണിൽ കളിക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സ്മാർട്ട് ഫോണിൽ ഇപ്പോൾ കുറേ നല്ല പോലത്തെ ഗെയിമൊക്കെ ഉണ്ട്. പക്ഷേ കീപാഡുള്ള ഫോണിനെ നമ്മൾ ചെറുതായിട്ട് കാണരുത്. കാരണം അതിനകത്ത് നല്ല ഗെയിംസൊക്കെ ഉണ്ട്. നമുക്കതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്ന് എങ്ങനെയാണ് ഈ സ്മാർട്ട് ഫോണിൽ കളിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോകണം. പോയതിന് ശേഷം അവിടെ സെർച്ച് ഫോർ ആപ്സ് അവിടെ സെർച്ച് ചെയ്യണം. നിങ്ങളവിടെ J2ME ലോഡർ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. J2ME ലോഡർ അതേ പിടിച്ച് നിൽക്കണം. അപ്പോൾ ഇവിടെ ഒരു ചായയുടെ പടം കാണിച്ചിട്ട് ഒരു സാധനം ഒരു കപ്പിൻ്റെയൊക്കെ പടം കാണിച്ചിട്ട് അപ്പോൾ നിങ്ങളതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഞാനിത് നേരത്തെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ക്രോമിൽ പോകണം. അവിടെ ചെന്നിട്ട് ddomil.net എന്നൊന്ന് ടൈപ്പ് ചെയ്തിട്ട് അതൊന്ന് സെർച്ച് ചെയ്യണം. ഇവിടെ സെർച്ച് ഗെയിംസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ ആ സെർച്ച് ഗെയിംസേ നിൽക്കണം. ഇവിടെ കുറേ നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമുള്ള പലതരത്തിലുള്ള ഗെയിം ഇതിനകത്ത് വരും. നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് വേണം ഇഷ്ടമുള്ള ഗെയിംസ്. അപ്പോൾ എനിക്ക് ഈ അസാസിൻസ് ക്രീഡൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിവിടെ സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ബട്ടണേ നിൽക്കണം. ഇതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കുറേ അസാസിൻസ് ക്രീഡിൻ്റെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് കൂടുതൽ നമുക്കെല്ലാം അറിയാവുന്ന ഗെയിംസാണ്. അസാസിൻസ് ക്രീഡ് 3, ഐഡൻറ്റിറ്റി, ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇതിനകത്ത് ചിലതൊക്കെ ഇതിനകത്ത് കൂടുതൽ നമുക്ക് കളിക്കാൻ പറ്റും. പക്ഷേ ഇതുപോലത്തെ HD, ആർണോ ക്രോണിക്സ് അതുപോലത്തെ ഒന്നും കളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ 3 ഒരു മുറ്റ് ഗെയിമാണ്. 3 ഞാൻ കളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഫോണിൽ കളിക്കാൻ പറ്റും. കീ ഫോണിലും കളിക്കാം. അപ്പോൾ അത് നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അതേ പിടിച്ച് നിൽക്കണം. ഇവിടെ ഇങ്ങനെ കുറേ വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെവല്യൂഷൻ എടുക്കാം. ഞാൻ പറയുവാണെങ്കിൽ 360 × 640 ഈ സെക്കൻഡ് ലാസ്റ്റ് കിടക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പക്ഷേ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളതേ നിൽക്കണം. ഞാൻ ഇപ്പോൾ ഇതാണ് നിൽക്കുന്നത്. അപ്പോൾ അടിയിൽ ഇങ്ങനെ വരും ഡൗൺലോഡ്. ഈ ഡൗൺലോഡേ നിങ്ങൾ നിൽക്കരുത്. എവിടെയെങ്കിലും ജാറെന്ന് കണ്ടോ, ഈ ജാറെ പിടിച്ച് നിൽക്കണം. പിടിച്ച് നിൽക്കുമ്പോൾ ഡൗൺലോഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചൊരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങളതിൽ കയറി ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഇത് നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ടാണ് വേണമെങ്കിൽ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ജാറ നിൽക്കുമ്പോൾ വേണ്ട ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ഒന്ന് ഡൗൺലോഡ് അടിച്ചാൽ മതി. നമ്മൾ ബാക്ക് അടിക്കുക. എന്നിട്ട് നമ്മളുടെ J2ME ലോഡറെ പിടിച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ ഇതിനകത്ത് നേരത്തെ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് കുറേ ഗെയിംസ് വന്നിട്ടുണ്ട്. അസാസിൻസ് ക്രീഡിൻ്റെ തന്നെ പല എണ്ണം വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് അസാസിൻസ് ക്രീഡ് 3 ആണ് എടുത്തിരിക്കുന്നത്. അത് ഇതിനകത്ത് ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന്. പ്ലസ് ബട്ടണേ നിൽക്കണം. അപ്പോൾ നമ്മളുടെ ഈ ഫയൽ എവിടെയാണ് ഡൗൺലോഡ് ആയിരിക്കുന്നത് അങ്ങോട്ടേക്ക് നമ്മൾ പോകണം. എൻ്റെ ഫയൽ ഇപ്പോൾ ഡൗൺലോഡ്സിലാണ് കിടക്കുന്നത്. അപ്പോൾ ഡൗൺലോഡ്സിൽ പോയിട്ട് ഇപ്പോൾ അവിടെ കുറേ കിടപ്പുണ്ട്. ഞാൻ കുറേ ഗെയിം എടുത്തുകൊണ്ടാണ് തോന്നുന്നതാണ്. അപ്പോൾ അസാസിൻസ് ക്രീഡ് 3 ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ അതേ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ കൺവേർട്ടിങ് ജാർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം അവർക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ അവർക്ക് ഇഷ്ടമുള്ള വല്ല ഗെയിം കീ ഫോണിൽ കളിക്കുന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് കളിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ നിങ്ങൾ വീഡിയോ ഉണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ നിൽക്കിയതൊന്ന് മാറിപ്പോയെന്ന് എനിക്ക് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാവേ. ആസ്ഫാൾട്ട് 3 ഞാൻ നേരത്തെ നിൽക്കിയത് എവിടെയോ മാറിപ്പോയെന്നാണ് എൻ്റെ സംശയം. ഇപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നിൽക്കിയിട്ടുണ്ട്. എൻ്റെ ഈ ഫോണിൻ്റെ സ്ക്രീനിൽ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ അവിടെയൊക്കെയാണ് കൊള്ളുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സോറി, ആ തെറ്റൊന്ന് പരിഹരിക്കുക. അതെ, ഇപ്പോൾ ഈ പ്രാവശ്യം ശരിയായിട്ട് നിൽക്കിയിട്ടുണ്ട്. അതെ, അസാസിൻസ് ക്രീഡ് 3 എന്ന് വന്നിട്ടുണ്ട്. അതെ, ഇന്നത്തെ അസാസിൻസ് ക്രീഡ് 3 അതേ പിടിച്ച് നിൽക്കണം. ഇപ്പോൾ ഒരു ഓപ്ഷൻ വരിക,
ഈ പ്രസൻസ് എന്ന് പറഞ്ഞ സാധനം കണ്ടോ, 240 × 320 കിടക്കുന്നത്. പ്രസൻസ് എന്ന് പറഞ്ഞ സാധനത്തെ നിൽക്കണം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ അഡ്വഞ്ചർ ആയിട്ടുള്ള ഗെയിംസ് എന്ന് വെച്ചാൽ വെട്ടുക, കുത്തുക അതുപോലത്തെയൊക്കെയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. 640 × 320 പക്ഷേ ഈ ബ്രെയിൻ ചാലഞ്ച് പോലത്തെ അതുപോലത്തെയൊക്കെ ഗെയിമൊന്നും അഡ്വഞ്ചർ അല്ലാത്തതുകൊണ്ട് അതിലൊക്കെ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് 240 × 320 അതിൽ കുറച്ചും കൂടെ അല്ല. പക്ഷേ എന്നാ ജുറാസിക് പാർക്കിൻ്റെ വല്ല ഗെയിമോ സ്പൈഡർമാനോ അതുപോലെയൊക്കെയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. 640 × 360 എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് അടിക്കുക. ഇതിനകത്തെ കൺട്രോൾസ് മൊത്തം ടച്ച് ചെയ്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ബട്ടൺസ് ഒന്നും വേണ്ട. അതിന് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുന്ന സ്വിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, അതേ നിൽക്കണം. അപ്പോൾ ഈ കോമൺ സെറ്റിങ്സ് എന്ന് വരും, അതേ പിടിച്ച് വെക്കുമ്പോൾ ഇവിടെ കുറേ എണ്ണം വരും. അപ്പോൾ ഹൈഡ് ബട്ടൺസ് എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതേ നിൽക്കണം. പിന്നെ അത് കുറേ ഓണായി കിടപ്പുണ്ട്, നമ്മളെല്ലാം ഹൈഡ് ചെയ്യണം. നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരെണ്ണത്തിൻ്റെ പോലും നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. എല്ലാം ഹൈഡ് ചെയ്ത് തരും, ഒരു വട്ടം പോലും കിടക്കണ്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ടോക്കെ കൊടുക്കണം എന്നുണ്ട്. ഇപ്പോൾ ഒരു വട്ടം പോലും ഇല്ല. ഇപ്പോൾ ഒരു 2 1 സൗണ്ട്. ബാക്കി ഇപ്പോൾ ഞാൻ കുഞ്ഞ് ഗെയിം പ്ലേ കാണിച്ചു തരാം. ഇത് വളരെ നല്ലൊരു ഗെയിമാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗെയിം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, എനിക്ക് എന്തായാലും ഗെയിം ഇഷ്ടപ്പെട്ടു, വളരെ പൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടപ്പെടും, അതുപോലത്തെ പൊളി ഗെയിമാണിത്. ഒരു കയറാൻ കുറച്ച് പാടില്ല. ഡിഫൈറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഫൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അവരെ കൊല്ലാൻ പോവാ. അയ്യോ എനിക്ക് പിടിച്ചു, അയ്യോ. സോറി ഗായ്സ്, ഞാൻ ഇവിടെ ചത്ത് കിടക്കുവാണ്. എനിക്കിപ്പോൾ ഇതിനോട് പകയാണ്. ഞാൻ ഇപ്പോൾ ഇവനെ കൊന്നു കാണിച്ചു ഗായ്സ്. നമ്മളിന്ന് ഇവനെ കൊന്നിരിക്കും. ഞാൻ ഉറപ്പ് പറയുകയാണ്, ഇന്നിവനെ ഞാൻ കൊന്നിരിക്കും. കൊന്നേ. അപ്പോൾ ഇതുപോലെയാണ് ഗെയിംസ്. ജസ്റ്റ് ഒന്ന് ചാടണം. അയ്യോ ചാടി തെറ്റിപ്പോയോ. അപ്പോൾ പൊളി ഗെയിമാണ്. അപ്പോൾ ഇതുപോലെ വേറെ ഒരു അസാസിൻസ് ക്രീഡും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ തൽക്കാലം ഇതൊന്ന് എക്സിറ്റ് അടിക്കുവാണ്. ബാക്ക് അടിക്കുമ്പോൾ കോമൺ സെറ്റിങ്സ് വരും, അവിടെയാണ് എക്സിറ്റ് കിടക്കുന്നത്. അവിടെ പോയി എക്സിറ്റ് അടിക്കുക. എനിക്കിതിനേക്കാളും ഇഷ്ടം ഞാൻ ഇപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം. ഇത് തന്നെയാന്ന് തോന്നുന്നില്ല. ഞാൻ ബ്രദർഹുഡ് കളിച്ചതാണ്. ബ്രദർഹുഡ് കുറച്ചും കൂടെ നല്ല ബ്രദർഹുഡ്.
ഇതാണ് കാണിച്ചു തരാൻ ഉദ്ദേശിച്ചത്. ഇത് പൊളി ഗെയിം കേട്ടോ. ഇത് ഫുള്ള് തീർത്തതാ ഒന്ന്. ഇതാ മറ്റേനേക്കാളും നല്ല. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ബ്രദർഹുഡ് എടുത്തോ. കാരണം ബ്രദർഹുഡാണ് മറ്റേനേക്കാളും കുറച്ചും കൂടി നല്ലത്. ഞാൻ ഫുള്ള് തീർത്താണ്. അതിന് വേണ്ടി ഒന്നുകൂടെ കണ്ടോ, ഫുള്ള് ഞാൻ തീർത്താണ്. ആദ്യത്തെ ലെവൽ കാണിച്ചു തരാം. എനിക്ക് കുറേ ക്യാരക്ടേഴ്സിനെയും കിട്ടി. പിന്നെ എല്ലാ ലെവലും ഞാൻ തീർത്താണ്. ഇപ്പോൾ ലാസ്റ്റത്തെ ലെവൽ ഭയങ്കര പാടാണ്. ഒരുത്തൻ വരും, അവനെ കൊല്ലാൻ കുറച്ച് പാടാണ്. ഗ്രാഫിക്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. സ്റ്റോറി മോഡാണ് ഇപ്പോൾ കാണുന്നത്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. പൊളി ഗെയിമാണ്. വാവ്, അവിടുത്തെ ഒരു സ്കില്ല് ഉണ്ടായിരുന്നു നിങ്ങൾ. വാവ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അതുപോലത്തെ പൊളി ഗെയിമാണ്. താഴോട്ട് അവൻ്റെ തലയിലോട്ട് വന്ന് വീഴാൻ പോവാണ്. അയ്യോ, തല താടാ. വഴി എവിടെയാണോ? ഞാൻ വഴി നോക്കട്ടെ. ഇല്ല വഴി എവിടെയാ? വഴി എവിടെ? രണ്ട് നടക്കുന്ന വഴി. വാവ്, കൊള്ളാം. അപ്പോൾ നിങ്ങൾക്ക് ഗെയിം ഇഷ്ടപ്പെട്ടാന്ന് തോന്നുന്നു. ഇവിടെ അതെ, ഇവിടെ ഒരുത്തന്നെ സ്റ്റണ്ട് ചെയ്യാൻ നിൽപ്പുണ്ട്. നമുക്ക് അവനെ ഒന്ന് പോയി സ്റ്റണ്ട് ചെയ്യാം. വാവ്, പൊള്ളി സാധനം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്നിവിടെ നിർത്താൻ പോവുകയാണ്. ഇപ്പോൾ കുറേ സമയമായി. അപ്പോൾ എല്ലാവരും ജസ്റ്റ് താഴെ നിന്ന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നമുക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നമ്മളിന്നിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഇനി പിന്നെ ഒരിക്കൽ കാണാം. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. ടാറ്റ.